ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ചൊല്ലുന്നുണ്ടോ? ചൊല്ലിക്കോ. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി ന ചാഹം ത്യേഷവസ്ഥിതഃ സതതം കീർത്തയന്തോ മായദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ മാതാജി. അലി വിശ്വ മാതാജി ചൊല്ലുന്നുണ്ടോ? രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിനാ മസ്താനി സർവഭൂതാനി ന ചാഹം തേഷ്വസ്ഥിതഃ സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നാളെ ചൊല്ലാട്ടെങ്കിൽ നമുക്ക്. ഹരേ കൃഷ്ണ നാളെ ചൊല്ലാം. നിങ്ങൾ ഇത്തിരി നേരത്തെ കയറിയാൽ മതി, അപ്പൊ സുഖമായിട്ട് എല്ലാവർക്കും ചൊല്ലാലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. രാധാ ഗോവിന്ദ ടെമ്പിൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എവിടെ കുറച്ച് പേരെ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വീഡിയോ കോപ്പി പോയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കുറവാണല്ലോ, പകുതി പേരും ഉള്ളല്ലോ ക്ലാസ്. ഭജന നടക്കുന്ന കാരണം ഭയങ്കര പാടായി നമുക്ക്. പരിപാടി ഉണ്ടാവും മാതാജി. ഈ പൂജ നടക്കുന്ന കാരണം, അയ്യപ്പ പൂജ നടക്കുന്ന കാരണം കൊണ്ട് ഭജന ഉണ്ടാവും മിക്കയിടത്ത്. അതാണ് മെസ്സേജ് വരുന്നത്. പൂജ ഉണ്ട്, യൂട്യൂബ് കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാ മെസ്സേജ് വരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ശനിയാഴ്ച ആയതുകൊണ്ട് ഉണ്ടാവും, പൂരാടിയൊക്കെ ഉണ്ടാവും. അതെ അതെ. 12 വിളക്കിന്റെ അന്നും ഭയങ്കര കുറവായിരുന്നില്ലേ? അത് കൈ പിടിക്കുമ്പോ പെടുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 18ാമത്തെ അധ്യായം തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ? 15 വരെ എടുത്തു മാതാജി. ഹരേ കൃഷ്ണ. എത്ര പേരെ എടുത്തു? മ്യൂട്ട് ആക്കിയിട്ടുണ്ട് എല്ലാവരും. ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. 15 വരെ എടുത്തു മാതാജി. പേരെ എടുത്തു. നമ്മള് എന്താ പറഞ്ഞത്? നമ്മള് അർജുനൻ ഭഗവാനെ കേശി ഋഷികേശ എന്ന് വിളിക്കുന്നത് എന്തിനാണ്? കേശി നിഷൂദന ഋഷികേശ എന്ന് വിളിക്കുന്നത് കേശി എന്ന അസുരനെ നിഗ്രഹിച്ചത് കൊണ്ട് കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനായതുകൊണ്ട് ഋഷികേശൻ എന്ന് വിളിക്കുന്നു. എന്താണ് ഇത്? അർജുനൻ എന്തിനാ വിളിക്കുന്നത്? അർജുനൻ ഇവിടെ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇന്ദ്രിയങ്ങളെ നാഥനാണ് അല്ലെ? അപ്പൊ അതേപോലെ ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മളെ സമാധാനം കളയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് അർജുനന്റെ ഭഗവാനെ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ പിന്നെ സംശയങ്ങൾ എങ്ങനെയാണ്? അസുരനെ പോലെയാണ്. അപ്പൊ എപ്രകാരമാണോ കേശി എന്ന അസുരനെ വധിച്ചത്, അതേപോലെ അർജുനൻ ചിന്തിക്കുന്ന എന്താണ്? ഭഗവാൻ
എന്നാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കേശിനിഷൂദന എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? സന്യാസവും ത്യാഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? ഭഗവാൻ ചോദിച്ചപ്പോ ഭഗവാൻ വിദ്വാൻമാരുടെ അഭിപ്രായമൊക്കെ പറഞ്ഞു. ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ അഭിപ്രായം എന്താ പറഞ്ഞത്? യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യണം. അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. പിന്നെന്താ പറഞ്ഞത്? പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു? ഫലം ആഗ്രഹിക്കാതെ, ആസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ ചെയ്യേണ്ടതാണ്. ചെയ്യേണ്ടതെന്ന് പറഞ്ഞു അല്ലെ? പിന്നെന്താ പറഞ്ഞത്? കർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. 5 കാരണങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണത്? അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ്. അപ്പൊ അതിൽ നമുക്ക് എന്ത് മനസ്സിലായി? നമ്മൾ എന്ത് കർമ്മം ചെയ്യണമെങ്കിലും ആരുണ്ടാവണം അതില്? ഭഗവാൻ. ഭഗവാനില്ലാതെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും എന്താകില്ല? അത് പൂർണ്ണതയിലെത്തില്ല. നമ്മൾ എന്ത് കർമ്മം ചെയ്യണമെങ്കിലും അവിടെ ആര് കൂടി വേണം? ഭഗവാൻ കൊണ്ട് വേണം നമ്മൾ എന്ത് കർമ്മവും ചെയ്യാനായിട്ട്. അതിന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ 2 വേർഡ് പഠിച്ചിരുന്നു അല്ലെ? നമ്മൾ ചെയ്യുന്നത് എന്തും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഓം തത്സ അല്ലെങ്കിൽ സർവം പരിചയം അതുണ്ടാവും എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് ചെയ്യണം. ഭഗവാനെ സ്മരിക്കാതെ, ഭഗവാന് എന്താ സമർപ്പിക്കാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? നിഷ്ഫലമാണെന്ന് പറഞ്ഞു. നമ്മൾ എത്ര ചെയ്താലും അതിനൊരു പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണം? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്താ പറയുന്നത്? അനിഷ്ടം, ഇഷ്ടം, മിശ്ര എന്താണെന്ന് വ്യക്തമാക്കുക. ഇഷ്ടം മരണശേഷം നരകത്തിലേക്ക്, സ്വർഗത്തിലേക്കും രണ്ടും കൂടി ചേർന്നതും ആണ് പറഞ്ഞു അല്ലെ? അപ്പൊ അതായത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഇത് 3 തരത്തില് നമ്മള് അത് ആർക്കാണ് ഇതൊക്കെ ബാധകമാകുന്നത്? അനിഷ്ടവും ആർക്കാണ് ഇതൊക്കെ ബാധകമാകുന്നത്? അവർക്ക് മാത്രം. നമുക്ക് ബാധകാവോ അത്? സന്യാസികളല്ലല്ല. പിന്നെ ലളിതാ മാതാജിയാണോ നോക്കിയതാ? ആരുടെയോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നുണ്ട്. പറഞ്ഞന്ന് എന്താ? ഇതാർക്കാണ് ബാധകം? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അത് ആർക്കായിരിക്കും ബാധകമായിട്ടുള്ളത്? ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ആർക്കാണ് ബാധകം? സന്യാസികൾക്ക്. സന്യാസികളല്ലാത്തവർ. ത്യാഗികളല്ലാത്തവർ. അതായത് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കാത്തവർക്ക് ഇത് ബാധകമാണ് അല്ലെ? ചെയ്യുന്ന ഫലം ഭഗവാന് സമർപ്പിക്കാത്തവർക്ക് എല്ലാവർക്കും ഇത് ബാധകല്ലേ? ത്യാഗികളും സന്യാസികളും ഒഴികെ. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ എന്തില്ല? നമുക്ക് അതിന്റെ പുണ്യഫലം അനുഭവിക്കേണ്ട, പിന്നെ പാപഫലവും അനുഭവിക്കേണ്ട. പുണ്യഫലം അനുഭവിച്ചാലല്ലേ നമ്മൾ പറഞ്ഞ എന്ത് വരുന്നത്? ഇഷ്ടം വരുന്നത്, സ്വർഗത്തിലേക്ക് പോകുന്നത് അല്ലെ? പുണ്യഫലം അനുഭവിക്കുമ്പോഴല്ലേ നമ്മൾ ഇഷ്ടം സ്വർഗത്തിലേക്ക് പോകുന്നത്, അനിഷ്ടത്തിലേക്ക് പോകുന്നത്, അതായത് നരകത്തിലേക്ക് പോകുന്നത്. അതല്ലെങ്കിൽ രണ്ടിന്റെ കൂട്ടിട്ടുള്ള മിശ്രമായിട്ടുള്ള പറഞ്ഞു. ഇതൊക്കെ വരുന്നത് ആർക്കാണ്? നമ്മള് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കാത്തവർക്ക് അല്ലേ? ആണോ? നമുക്കൊക്കെ വരാൻ സാധ്യതയുണ്ടോ? ഇതുവരെ ചെയ്തതൊക്കെ ഭഗവാന് സമർപ്പിച്ചാണോ നമ്മൾ ചെയ്തത്? ഇനിയുള്ളത് ചെയ്യും നമുക്ക് അല്ലെ? ഇനിയുള്ളത് നമുക്ക് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള്, കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ എന്തേ പറ്റുള്ളൂ? കർമ്മം ചെയ്യാതിരിക്കാനായിട്ട്. ക്ലിയർ ഇല്ല മാതാജിക്ക്? നെറ്റ് പ്രോബ്ലം ആണോ? എന്റെ പ്രോബ്ലം ആണോ? മാതാജി ഇപ്പോഴോ? കുഴപ്പമില്ല മാതാജി. നോക്കി നോക്കി. ഇപ്പൊ ക്ലിയർ ആണ്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഞാനിപ്പോ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ടോ എല്ലാവർക്കും? ഇപ്പൊ ക്ലിയർ ആണ്.
അപ്പൊ ഇവിടെ എന്താ നമ്മൾ പറഞ്ഞത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തും വരുന്നില്ല, പുണ്യവും വരുന്നില്ല, പാപവും വരുന്നില്ല, രണ്ടും മിക്സ് ആയിട്ടുള്ളതും വരുന്നില്ല. അപ്പൊ അതായത് അനിഷ്ടവും ഇഷ്ടവും മിശ്രവും നമുക്ക് അവിടെ വരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. കാരണം കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റില്ല, അത് ചെയ്തേ പറ്റൂ. ഭഗവാൻ പറഞ്ഞു അല്ലെ, 3-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു നമ്മള് കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും. കർമ്മത്തിന്റെ ഫലങ്ങള് നമുക്ക് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വരില്ല? നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള അനിഷ്ടം ഇഷ്ടം മിശ്രം ഇതൊന്നും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് കണ്ടു. പിന്നെ വേറെ ഏതാണ് പറഞ്ഞത് അടുത്ത ശ്ലോകത്തില്? 5 കാരണങ്ങൾ പറഞ്ഞു അല്ലെ. അധിഷ്ഠാനം, അതായത് കർമ്മം ചെയ്യാനായിട്ട് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു? ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പിന്നെ അതിന് ഇന്ദ്രിയങ്ങൾ വേണം, പലതരത്തിലുള്ള കർമ്മങ്ങൾ ഉദ്യമങ്ങൾ വേണം, പ്രവൃത്തികൾ വേണം, പിന്നെ ഭഗവാൻ വേണം. അല്ലെ, ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. 15 വരെ അല്ലേ നമ്മൾ പറഞ്ഞത്? അതെ മാതാജി, 15ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ന്യായമാവട്ടെ ന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഇന്ദ്രിയങ്ങളും കാരണം ഈ 5 ഘടകങ്ങളാണ്. നമ്മള് എന്ത് ചെയ്യുമ്പോഴും എന്ത് കർമ്മങ്ങൾ എന്ത് ചെയ്താലും അത് ന്യായമായതായാലും അന്യായമായതായാലും എന്ത് ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് വേണം? ഈ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ നമ്മൾ പറഞ്ഞു അല്ലെ. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഈ 5 ഘടകങ്ങൾ നമുക്കതില് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് 15ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ നിർത്തിയത്. അപ്പൊ ഇന്നത്തെ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂതയഃ പശ്യത്യാകൃത ബുദ്ധിത്വാൻ സാ പശ്യാതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് അയാൾക്ക് സംഗതികൾ യഥാതഥത്തില് കാണാൻ കഴിയില്ല. അപ്പൊ നമുക്കറിയാം ഈ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. ഒരു ഉദ്യമത്തിന് ഈ 5 ഘടകങ്ങൾ ആവശ്യമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ്, എന്താ ചിന്തിക്കുന്നത്? ഈ 5 ഘടകങ്ങള് കണക്കിലെടുക്കാതെ താനാണ് എല്ലാത്തിനും കാരണം, കർമ്മങ്ങൾ ചെയ്യുന്നത് ഞാനാണെന്ന് താൻ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ ആരുടെ പ്രസക്തി ഇല്ല? ഭഗവാന്റെ പ്രസക്തി ഇല്ല, ഭഗവാന് ഇല്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അയാൾ എങ്ങനെയാണ് പറയണത്? അയാള് സംഗതികളെ യഥാവിധത്തിൽ കാണുന്ന വ്യക്തിയല്ല. നമുക്കറിയാം എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. സർവകാരണ കാരണം ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് പറയണ അല്ലെ. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. കാരണങ്ങൾക്ക് കാരണനാണ് ആര്? ഭഗവാൻ. ആ കാരണങ്ങൾക്ക് കാരണം ഭഗവാനാണെന്ന് മനസ്സിലാക്കാതെ താനാണ് എല്ലാത്തിനും കർത്താവെന്ന് ചിന്തിക്കുന്നത് എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണ്, അല്ലെങ്കിൽ ബുദ്ധിമാന്മാരല്ല എന്ന് പറയാം നമുക്ക്. അവർക്ക് സംഗതികളെ യഥാർത്ഥത്തില് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യസ്യനാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യതേ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തിനാ നിപതത്യതേ. മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ, മിഥ്യാഹങ്കാരം കൊണ്ടല്ലാതെ അനാസക്തമായ ബുദ്ധിയോടുകൂടി, ആസക്തി ഇല്ലാത്ത ബുദ്ധി, അതായത് നമ്മള് ആസക്തി ഇല്ല നമുക്ക്, അങ്ങനെയുള്ളൊരു വ്യക്തി, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, അതുകൊണ്ടാണ് മിഥ്യാഹങ്കാരം കൊണ്ടല്ല എന്ന് പറയുന്നത്. മിഥ്യാഹങ്കാരം കൊണ്ടല്ലാതെ അനാസക്തമായ ബുദ്ധിയോടുകൂടി, ആസക്തി ഇല്ലാത്ത ബുദ്ധി എന്ന് വെച്ചാല് എന്തിൽ ആസക്തി ഇല്ല? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് ആസക്തി ഇല്ലാത്ത ബുദ്ധിയോടുകൂടി ഒരു വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാൾ എങ്ങനെയല്ല? ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങള് അയാളെ ബന്ധിക്കുന്നില്ല. അത് മനസ്സിലാക്കാൻ നമുക്ക് ഒരു എളുപ്പത്തിൽ ഉദാഹരണം പറയാം. അർജുനൻ ഭഗവാൻ ആരാധിക്കുന്നത് എങ്ങനെയാണ്? അർജുനൻ എങ്ങനെയാ ഭഗവാൻ ആരാധിക്കുന്നത്? അർജുനൻ എങ്ങനെയാ ഭഗവാൻ ആരാധിച്ചത്?
ചതുർബാഹുരൂപം. ആരാ സുഹൃത്തായിട്ട് അല്ല, കർമ്മത്തിന്റെ കാര്യമല്ല ഇവിടെ പറയണത്, പ്രവൃത്തി ചെയ്യുന്നതിനെ കുറിച്ചല്ല പറയണേ, ഹിംസനെ കുറിച്ചല്ല പറയണേ. അപ്പൊ അർജുനൻ എങ്ങനെയാ ഭഗവാൻ ആരാധിച്ചത്? അർജുനൻ പരമപുരുഷനായിട്ട് അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. അപ്പൊ അർജുനൻ ഭഗവാൻ ആരാധിച്ചത് യുദ്ധം ചെയ്തുകൊണ്ടാണ് അല്ലെ? അർജുനൻ എന്താ ചെയ്തത്? ഭഗവാൻ പറഞ്ഞത് അതേപടി അനുസരിച്ചുകൊണ്ടാണ് ഭഗവാൻ ആരാധിച്ചത്. അതായത് ഭഗവാൻ പറഞ്ഞത് അതേപടി അനുസരിച്ചിട്ടാണ് ഭഗവാനോടുള്ള ഒരു ആദരവ് കാണിച്ചത്. എങ്ങനെ? അർജുനനോട് എന്താ പറഞ്ഞത്? യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ഭഗവാൻ എന്ത് പറഞ്ഞു? അതാണ് ധർമ്മം. അർജുനൻ എന്ത് ചെയ്തു? യുദ്ധം ചെയ്തു. അപ്പൊ അർജുനൻ അവിടെ എന്ത് ചെയ്യുന്നില്ല? ഹിംസ ചെയ്യുന്നില്ല അല്ലെ? ഭഗവാൻ എന്ത് പറഞ്ഞു അതനുസരിച്ചു. അങ്ങനെയല്ല അർജുനൻ ചെയ്യുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനെ എങ്ങനെ ആരാധിച്ചു? എങ്ങനെ? യുദ്ധം ചെയ്തുകൊണ്ട് ആരാധിച്ചു. അപ്പൊ അർജുനൻ ചെയ്തത് എന്തല്ല? നരഹത്യായാലും അർജുനൻ എങ്ങനെയല്ല? ഹിംസകനല്ല. കാരണം ഭഗവാൻ എന്തു പറഞ്ഞു അതാണ് അർജുനൻ ചെയ്തത്. അപ്പൊ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? കർമ്മബന്ധങ്ങൾ വരുന്നില്ല. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാൻ പറയുന്നത് അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? അർജുനൻ പ്രവർത്തിച്ചത്. അപ്പൊ അർജുനൻ അവിടെ എന്താ? ഭഗവാന്റെ ഇച്ഛ യുദ്ധം ചെയ്യണം എന്നായിരുന്നു. അപ്പൊ അർജുനൻ അവിടെ യുദ്ധം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ ആരാധിക്കുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പൊ മിഥ്യാഹാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോട് കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാൾ ഹിംസകനല്ല. അപ്പൊ അർജുനന്റെ കാര്യം നമുക്ക് എടുക്കാം. അർജുനൻ എന്താണ്? യുദ്ധം ചെയ്യുന്നുണ്ട്. അർജുനന്റെ സ്വന്തം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെയാണ് അർജുനൻ വധിക്കുന്നത്. പക്ഷെ എങ്കിലും അർജുനൻ അവിടെ ആരല്ല? ഹിംസകനല്ല. കാരണം ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കാണ് അവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനനെ ഒരിക്കലും താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള് അർജുനനെ ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോട് കൂടി ഒരു വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ ആരാകുന്നില്ല? ഹിംസകനാകുന്നില്ല. ഇപ്പൊ മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഇപ്പൊ ക്ലിയർ ആയോ? അടുത്തത് ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമാകുന്നത്. അപ്പൊ കർമ്മത്തിന് പ്രേരകമാകുന്ന 3 ഘടകങ്ങളുണ്ട്. ഒന്നെന്താണ്? നമുക്ക് അറിവുണ്ടാകണം. അതിനൊരു വിഷയം, ജ്ഞാന വിഷയം ഉണ്ടാകണം. പിന്നെ മൂന്നാമത്തെ എന്താണ്? ജ്ഞാനി. ജ്ഞാനി എന്ന് വെച്ചാല് ചെയ്യേണ്ട ആള്, അതാണ് പറഞ്ഞത്. ആ ചെയ്യുന്ന വ്യക്തിക്ക് അറിവുണ്ടാവണം, ഒരു വിഷയം ഉണ്ടാവണം, പിന്നെന്താണ്? ചെയ്യാനൊരു വ്യക്തി ഉണ്ടാവണം. ഈ 3 കാര്യങ്ങൾ എന്തിൽ വരുന്നുണ്ട്? കർമ്മത്തിന് പ്രേരകമാകുന്നത് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. പിന്നെ അതിന്റെ ഘടകങ്ങൾ വരുന്നത് ഏതാണ്? ഇന്ദ്രിയങ്ങൾ വേണം, ഒരു പ്രവൃത്തി വേണം, പിന്നെ ഒരു കർത്താവ് വേണം. അങ്ങനെ 3 ഘടകങ്ങളും വരുന്നുണ്ട്, 3 പ്രേരകങ്ങളും വരുന്നുണ്ട്. ഒന്ന് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. അത് കൂടാതെ എന്താണ് പറയുന്നത്? കർമ്മം, കർത്താവ്, ഇന്ദ്രിയങ്ങൾ. ഇതാണ് അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. കർമ്മത്തിന് പ്രേരകമാകുന്നത് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. അത് കൂടാതെ അതിന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്. അങ്ങനെ എന്താണ് പറയുന്നത്? 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമാകുന്നത്. ജ്ഞാനവും ജ്ഞാനവിഷയവും ജ്ഞാനി. അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവും. ഇതാണ് അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസാഖ്യേന യഥാ വശൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അപ്പൊ ഇനി ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഇതിലും എന്തുണ്ട്? ഇതിലും വ്യത്യസ്തതകളുണ്ട്. ത്രിഗുണങ്ങൾ അനുസരിച്ച് ഇതിലും 3 വിധത്തിൽ പറയാം. ജ്ഞാനത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും 3 തരത്തിൽ നമുക്ക് പറയാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഇതിന് 3 തരത്തിൽ പറയാം. സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള. അപ്പൊ അതിനെ കുറിച്ച് ഇനി ഭഗവാൻ പറയാണ് ഇവിടെ അർജുനന്റെ അടുത്ത്. അത് നമുക്ക് നോക്കാം. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സ്വാത്വികമായതെന്ന് മനസ്സിലാക്കണം. അപ്പൊ ജ്ഞാനത്തെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ആ ജ്ഞാനം എങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്? അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവികളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം, അതാണ് സ്വാത്വികമായിട്ടുള്ളത്. എന്തെങ്കിലും മനസ്സിലായോ അതില്? ഇതിലെന്താ പറഞ്ഞത്? നമ്മള് ജീവാത്മാക്കള് പല രൂപത്തിൽ കാണുന്നുണ്ടെങ്കിലും എല്ലാത്തിലും എന്താണ്? എല്ലാ ജീവാത്മാക്കളും
ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രക്രിയ കാണാം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും പല രൂപത്തിൽ കാണുന്നുണ്ടെങ്കിലും എന്താണ്, ജീവാത്മാവ് എല്ലാറ്റിലും ഒരേ ഒരു ജീവാത്മാവ്. അതായത് നമ്മൾ ഇപ്പോ ഇന്നിപ്പോ മനുഷ്യന്റെ രൂപത്തിലാണ് ഇരിക്കുന്നത്. ആ മനുഷ്യന്റെ രൂപത്തിൽ നിന്ന് ആ ജീവാത്മാവ് ഒരു മൃഗത്തിന്റെ രൂപത്തിലേക്ക് പോകുമ്പോൾ ആ ജീവാത്മാവ് തന്നെയാണ് ആ മൃഗത്തിലേക്ക് പോകുന്നത്. ആ മൃഗത്തിൽ നിന്ന് പക്ഷിയിലേക്ക് പോകുമ്പോൾ ആ ജീവാത്മാവ് തന്നെയാണ് പക്ഷിയിലേക്ക് പോകുന്നത്. അതിൽ നിന്ന് വൃക്ഷത്തിലേക്ക് പോകുമ്പോൾ ആ ജീവാത്മാവ് തന്നെ വൃക്ഷത്തിലേക്ക് പോകുന്നത്. അതായത് ആ ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതാണെന്ത്, ആ ജ്ഞാനം സാത്വികമായിട്ടുള്ള ജ്ഞാനം. നമ്മളെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല. അത് ഒരു ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് പോകുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും എന്താണ്, അവിഭക്തമായിട്ട് ഒരേ ഒരു പ്രകൃതിയെ, നമുക്ക് ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി ഞാൻ പറഞ്ഞത്? ഇപ്പൊ നമുക്ക് ശരീരം മൃഗത്തിന്റെ ആയിരിക്കും. ഒരു പൂച്ചയുടെ ശരീരമാണെങ്കിൽ ആ പൂച്ചയുടെ ശരീരം ത്യജിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ആ ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് കയറും. അതൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറും. ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഒരു പക്ഷിയുടെ ശരീരത്തിലേക്ക് മാറും ആത്മാവ് ശരീരം നശിക്കുമ്പോൾ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കണം? ആ ജ്ഞാനം നേടിയ വ്യക്തി, ആ സാത്വിക ജ്ഞാനത്തിലുള്ള വ്യക്തിക്ക് മനസ്സിലാക്കാം, ശരീരം മാത്രമേ മാറുന്നുള്ളൂ, അസംഖ്യം രൂപങ്ങളാണ് മാറുന്നത്, ജീവാത്മാവ് എല്ലാത്തിലും ഒന്ന് തന്നെയാണ്. ആ രൂപങ്ങൾ മാറുന്നു എന്നുള്ളൂ, ആ കവറ് മാറുന്നു എന്നുള്ളതിന്റെ, പക്ഷെ അതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവ് എന്താണ്, ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ഇതാണ് എന്ത്, സാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതായത് ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല, അത് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനം സാത്വികമായതാണെന്ന് പറയാം. ക്ലിയർ ആയോ? ക്ലിയർ ആയി മാതാജി. ഇനി അടുത്തത് പൃഥക് തേനതുയ ജ്ഞാനം നാനാഭാവാൻ പൃഥക്തിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിധി രാജസം. ഇനി ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികളിൽ നിന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസികം. അതായത് ശരീരം മരിക്കുന്നതോടൊപ്പം തന്നെ ആത്മാവ് മരിക്കും, അടുത്ത ശരീരത്തിന് അടുത്ത ആത്മാവ് വരും. അങ്ങനെ ചിന്തിക്കുന്നത് എന്താണ്, അപ്പൊ ശരീരവും ആത്മാവും രണ്ടും മരിച്ചു പോകും എന്ന് തോന്നിക്കുന്ന ജ്ഞാനമാണെന്ത്, രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഭൗതിക ശരീരവും ജീവാത്മാവും ഒന്ന് തന്നെയാണ്. അപ്പൊ ദേഹം നശിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൂടെ എന്ത് നശിക്കും, ആത്മാവും നശിക്കും എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസികമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ സാത്വികമായിട്ടുള്ളത് എന്തറിയാം, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവിന് നാശമില്ല, അത് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. രാജസികമായിട്ട് വന്നപ്പോ എന്താണ്, ശരീരവും നശിക്കും, ആത്മാവും നശിക്കും. അപ്പൊ എന്ന് ഒരേ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികളും എന്ന് തോന്നിക്കുന്ന ജ്ഞാനമാണെന്ത്, രാജസികമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ രണ്ടും എങ്ങനെയാണ് പറഞ്ഞത്, ഒരേ ശരീരത്തില് വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ്, ഓരോന്നിലും ഓരോ ജീവാത്മാവ് ഉണ്ടാവും എന്നാണ് തോന്നിക്കുന്നതാണ് എന്ത്, രാജസികമായിട്ടുള്ള ജ്ഞാനം. മനസ്സിലായോ രാജസികമായിട്ടുള്ളത്? ഓരോ ശരീരത്തിലും ഓരോരോ ജീവാത്മാക്കളായിരിക്കും എന്ന് പറയുന്നതാണ് രാജസികമായിട്ടുള്ള ജ്ഞാനം. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യോസക്തമഹൈതുകം അത്വാർത്ഥാവതൽപം ചാത്ത താമസാമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം കൂടാതെയും എല്ലാം അത് തന്നെയെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളിക്കുന്നതുമായ അറിവ് തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇനി തമോ ഗുണത്തിലുള്ളത് എങ്ങനെയാണ് പറയുന്നത്, തമോ ഗുണത്തില് കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തില് അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കാരണം കൂടാതെ സത്യജ്ഞാനം നേടാതെ എല്ലാം ഒന്ന് തന്നെയാണെന്ന് കരുതുക, എല്ലാം ഒന്ന് തന്നെയാണെന്ന് കാര്യത്തില് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവാണ് തമോ ഗുണത്തിലുള്ളത്. അതായത് നമ്മൾ എന്താ ഇവിടെ ചിന്തിക്കുന്നത്, എല്ലാതും ഒന്ന് തന്നെയാണ് എന്ന് ചിന്തിക്കുന്നതാണ് എന്ത്, തമോ ഗുണത്തിലുള്ള അറിവ് എന്ന് പറയുന്നത്. എല്ലാതും ഒന്ന് തന്നെയാണെന്ന് പറയാം നമുക്ക്. അതാണ് എന്ത് പറയുന്നത്, തമോ ഗുണത്തിലുള്ളത്. അപ്പൊ സാധാരണ ഒരു വ്യക്തി എന്ത് ചിന്തിക്കാണ്, ഇപ്പൊ നമ്മൾ ആദ്യത്തിൽ പറഞ്ഞു, എന്താണ് പറഞ്ഞത്, ശരീരം മാത്രം നശിക്കുന്നു, ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കാണ്, അത് അങ്ങനെ മനസ്സിലാക്കുന്ന ജ്ഞാനം സാത്വികമായിട്ടുള്ളതാണ്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു, ആത്മാവും ശരീരവും രണ്ടും നശിച്ചു പോകാണ്. അപ്പൊ അതായത് അടുത്തൊരു എന്താണ് പറഞ്ഞ ശരീരത്തില് വേറൊരു ആത്മാവ്, അങ്ങനെ ചിന്തിക്കുന്നതാണ് എന്ത്, അങ്ങനെ അറിയുന്ന ജ്ഞാനമാണ് രാജസികമായിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്താണ്, കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം ഒന്ന് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളിക്കുന്നത്. അതായത് നമ്മൾ എന്താ വിചാരിക്കുന്നത്, നമ്മൾ ആദ്യം എന്താ പറയാ, നമ്മൾ ശരീരമാണോ ആത്മാവാണോ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും,
നമ്മൾ ശരിക്കും ആരാണ്? ശരീരമാണോ ആത്മാവാണോ? ആത്മാവാണ്. നമ്മള് ശരീരമാണോ ആത്മാവാണോ? ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ആത്മാവാണ് അല്ലെ? നമ്മൾ ശരീരമല്ല ആത്മാവാണ്. ഭഗവത്ഗീത പഠിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് പറയും? ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ന ആളാണെന്ന് പറയും. പക്ഷെ ഇപ്പൊ നമുക്കറിയാം നമ്മൾ ആരാണ്? നമ്മൾ നമ്മുടെ ശരീരമല്ല ആത്മാവാണ്. പക്ഷെ തമോ ഗുണത്തിൽ പറയുന്നത് എന്താണ്? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടായും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളും. നമ്മൾ ശരീരമാണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ എന്താണ്? നിസാര കാര്യത്തിൽ പോലും താല്പര്യം കൊള്ളുന്നതായിട്ടുള്ള അറിവാണ് എന്ത്? തമോ ഗുണത്തിലുള്ളത്. നമ്മളെ ശരീരമല്ല, നമ്മൾ ആത്മാവല്ല, നമ്മൾ ശരീരമാണെന്ന് കരുതിക്കൊണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും താല്പര്യം കൊള്ളുന്നതായിട്ടുള്ള അറിവാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള അറിവിനെ കുറിച്ച് അല്ലെ, അറിവ് തമോ ഗുണത്തിലുള്ളതാണ് പറഞ്ഞ ജ്ഞാനം. അപ്പൊ 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തിൽ നമ്മൾ പറഞ്ഞ എന്താണ്? ജീവാത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. പോകുന്നു അല്ലെ, അങ്ങനെ മനസ്സിലാക്കുന്നതാണ് സ്വാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞു. രണ്ടാമത്തതിലോ? ഓരോ ശരീരത്തിനും ഓരോ ജീവാത്മാവും ഓരോ ശരീരം. അതെ, അങ്ങനെ മനസ്സിലാക്കുന്നത്. അതായത് ആ ശരീരത്തിന്റെ ഒപ്പം തന്നെ ഇല്ലാണ്ടാവാണ്, ആത്മാവും പോവാണ്. അങ്ങനെ തോന്നിക്കുന്ന ജ്ഞാനമാണ് രാജസികമായിട്ടുള്ളത്. മൂന്നാമത്തിൽ എന്താ പറഞ്ഞത്? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം ഒന്ന് തന്നെ അത് തന്നെയാണ് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവാണ് തമോ ഗുണാത്മാവ്. അതായത് ഞാൻ ആരാണ്? ഞാൻ ആത്മാവല്ല, ഞാൻ ശരീരമാണ് എന്ന് ചിന്തിക്കുക. അപ്പൊ അതാണ് രണ്ടും ഒന്നാണെന്ന് ചിന്തിക്കുന്നത്. എല്ലാം ഒന്ന് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ പോലും താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ളതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഒന്നാന്ന് ചിന്തിക്കുവോ? ഒന്നാണ്. ഞാൻ ശരീരമല്ല, ആത്മാവാണ്. ഞാൻ ആത്മാവല്ല, ശരീരമാണെന്ന് ചിന്തിക്കുക. അത് രണ്ടും ഒന്നാണെന്ന് ചിന്തിക്കുക. ആത്മാവും ശരീരം ഒന്നാണ്. അതാണല്ലോ രണ്ടും ഒന്നാണെന്ന് കരുതുന്നത്. അതായത് എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യങ്ങൾ അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ് തമോ ഗുണത്തിലുള്ള. അപ്പൊ രണ്ടും ഒന്നാണെന്ന് കരുതണം. നമ്മൾ ആരാണെന്ന് ചോദിച്ചാല് ശരിക്കും നമ്മൾ എന്താ നമ്മൾ പറയുന്നത്? നമ്മള് ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. കാരണം ആത്മാവാണ് നശിക്കാത്തത്. പക്ഷെ ഇവിടെ എന്താണ് ചിന്തിക്കുന്നത്? രണ്ടും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ശരീരമല്ല, നമ്മള് എന്താണ് പറഞ്ഞ ശരീരമാണെന്ന് പറയുന്നതും ആ ശരീരത്തിന്റെ കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള നിസാര കാര്യങ്ങൾക്ക് പോലും അതീവ താല്പര്യം കാണിക്കുന്നത്. അതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലും ജ്ഞാനത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഈ കർമ്മത്തെ കുറിച്ച് പറയാണ്. 3 തരത്തിലുള്ള കർമ്മം: നിയതം, സംഘരഹിതം, രാഗദ്വേഷാദാകൃതം, അഫലപ്രപ്സുന കർമ്മ യത്തത് സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദോഷരഹിതമായും ഫലാസക്തി കൂടായും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. അപ്പൊ ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിക്കൊണ്ട് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം. സാത്വികമായിട്ടുള്ളത് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിക്കൊണ്ട്, അതായത് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള കർമ്മം എങ്ങനെയാണ്? ഒന്ന് അനാസക്തമാണ്, നമ്മൾ ആസക്തി ഇല്ല. പിന്നെ രാഗദ്വേഷരഹിതമായിട്ടുള്ളതാണ്, നമുക്ക് എന്തില്ല? ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല. ഫലത്തിൽ ആസക്തി ഇല്ല. നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം എങ്ങനെയാണ്? പറയാം. രണ്ടാമത്തത് എന്താ പറഞ്ഞത്? യത്തു കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയത്തെ ബഹുലായാസം തത്രാച തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികം. രണ്ടാമത്തത് രാജസികമായിട്ടുള്ള കർമ്മം എന്താണ്? തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യാഹംഭാവം കൊണ്ട് കർമ്മമാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ട്, നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണത്. നമ്മളെ മിഥ്യായിട്ടുള്ള അഹംഭാവം കൊണ്ട്, മിഥ്യായിട്ടുള്ള എന്താണ്? ഇല്ലാത്തല്ല, തെറ്റായിട്ടുള്ള അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി ചെയ്യുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? അനുബന്ധം ക്ഷയം ഹിംസ അനപേക്ഷ്യാച്ച പൗരുഷം മോഹാധാരാഭ്യത കർമ്മ
അഭ്യതേ കർമ്മ യത്തത്ത സമുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ളത്. താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് തുടർന്നുണ്ടാകുന്ന ആ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലങ്ങൾ, അത് കൊണ്ടുണ്ടാകുന്ന കെട്ടുപാടുകളോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ഒക്കെ ക്ലേശിച്ചുകൊണ്ട്, നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണെന്ത്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന നാശോ ക്ലേശങ്ങളോ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതിനെതിരായിട്ട്, ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് നമ്മൾ വ്യാമോഹം മൂലം ചെയ്യുന്നതാണ് എന്ത്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ആസക്തി ഇല്ലാതെ നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കാതെ, ഇഷ്ടാനിഷ്ടങ്ങളൊന്നും വിലവെക്കാതെ, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നത് സ്വാത്വികമായ കർമ്മം. രണ്ടാമത്തത്, ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. മൂന്നാമത്തെ എന്താണ്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചിന്തിക്കുന്നില്ല, മറ്റുള്ളവർക്ക് നാശം ഉണ്ടാകുമോ ക്ലേശങ്ങൾ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്നതാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തില് കർമ്മം നമ്മൾ കണ്ടു. ഇനി കർമ്മ എന്താ പറയാ, കർത്താവിനെ കുറിച്ചാണ് പറയണത് അല്ലെ. 3 തരത്തിലെ കർത്താവിനെ എന്താ പറയണത്? മുക്ത സങ്കോനഹം വാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധ്യോർ നിർവികാര കർത്ത സ്വാത്വിക ഉച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സ്വാത്വികൻ. എന്താ ഇവിടെ പറയുന്നത്? സ്വാത്വികനായിട്ടുള്ള കർത്താവ്. ആരാണ് സ്വാത്വികനായിട്ടുള്ള കർത്താവ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ, അതായത് ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി, 3 ഗുണങ്ങളെ അതിജീവിച്ച വ്യക്തി, മിഥ്യാഹങ്കാരം ത്യജിച്ചുകൊണ്ട്, ആ മിഥ്യമായിട്ടുള്ള അഹങ്കാരം, ഞാനാണ് എല്ലാത്തിന്റെയും എന്നുള്ള ഒരു നാഥനാണ്, ഞാനാണ്, എനിക്കെല്ലാതും അറിയാന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ, മിഥ്യമായിട്ടുള്ള അഹങ്കാരം അല്ലെങ്കിൽ ദുരഭിമാനം എന്നൊക്കെ പറയും അല്ലെ. അതിനൊക്കെ മാറ്റിക്കൊണ്ട് പിന്നെന്താണ്? സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായിട്ട്, ജയം പരാജയം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നുന്നില്ല? നമുക്ക് അതിനെ കുറിച്ചൊരു ആവലാതി ഇല്ല. അങ്ങനെ പ്രവർത്തിക്കുന്നവനാണ് ആര്? സ്വാത്വികനായ കർത്താവ് എന്ന് പറയുന്നത്. സ്പീഡ് കൂടുണ്ടോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ഇല്ല, കുഴപ്പമില്ല മാതാജി. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ട്, ഗുണങ്ങൾ ബന്ധപ്പെടുന്ന പറഞ്ഞിട്ടാണ് ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ട് മിഥ്യാഹങ്കാരം കൊണ്ട് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി ജയവും പരാജയത്തിനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അതിനൊന്നും ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്? സ്വാത്വികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. സ്വാത്വികനായ കർത്താവ് എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിച്ച വ്യക്തിയാണ്. എല്ലാ കർമ്മങ്ങളുടെയും ഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ച വ്യക്തിയാണ്. ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയാണ്? സ്വാത്വികനായിട്ടുള്ള കർമ്മം ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയാം, കർത്താവാണെന്ന് നമുക്ക് പറയാം. സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി സ്വാത്വികനായിട്ട് കർമ്മം ചെയ്യുന്ന വ്യക്തി കർത്താവാണ് എന്ന് പറയുന്നത്. നമുക്ക് സ്വാത്വികനായിട്ടുള്ള കർത്താവിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇനി രാജസികത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറയാണ്. രാഗി കർമ്മഫല പ്രേപ്സുർ ലുപ്തോ ഹിംസാത്മകോ ശുചിഹി ഹർഷശോകാന്വിത കർത്ത രാജസാ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുവദിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബന്ധിതനുമായ കർത്താവ് രാജസികമായിട്ടുള്ളത്. എന്താണ് പറഞ്ഞത്? പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിൽ ആസക്തൻ, ചെയ്യുന്ന കർമ്മത്തിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, കർമ്മവും ചെയ്യുന്നുണ്ട്, കർമ്മത്തിന്റെ ഫലവും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ആ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അതിൽ ആസക്തിയുണ്ട്, ആഗ്രഹമുണ്ട്. പിന്നെ ലോഭിയാണ്. പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് ലോഭി എന്ന് വെച്ചാൽ ലുബ്ധൻ, ലോഭിയാണ്, ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായിട്ടുള്ളതാണ് എന്ത്? രാജസികമായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യുന്ന പ്രവൃത്തിയും അതിന്റെ ഫലവും ആഗ്രഹിക്കുന്നുണ്ട്, അതിൽ ആസക്തനാണ്. പിന്നെന്താണ്? ആഗ്രഹങ്ങളുണ്ട്, ലോഭിയാണ്, ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്നവനായിട്ടുള്ള
കർത്താവാണ് എന്ത് രാജസികത്തിലുള്ള കർത്താവ് എന്ന് പറഞ്ഞ രാജസികമായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അപ്പൊ നമുക്ക് ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നവനാണ്. ആ കർമ്മം ചെയ്യുന്നതിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അവരാണ് എന്തിൽ വരുന്നത്? രാജസികമായിട്ടുള്ള കർത്താവിൽ വരുന്നത്. ഇനി അടുത്തത് താമസികമായിട്ടുള്ളതാണെങ്കിലോ അയുക്ത പ്രാകൃത ശബ്ദ ഷഠോ നൈഷ്കൃതി ലോലസ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസമുച്യത്തെ. എപ്പോഴും ശാസ്ത്രനിശ്ചിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചിരിക്കുന്നവനായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പൊ ഇനി താമസികനായിട്ടുള്ള വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്? എപ്പോഴും ശാസ്ത്രനിശ്ചിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവൻ, ഭൗതികവാദി, ദുർവാശിക്കാരൻ, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥൻ, അലസൻ, ദുഃഖിതൻ, കർത്തവ്യം നീട്ടിവെച്ചിരിക്കുന്നവനുമായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അപ്പോ ശാസ്ത്രത്തില് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുക, ശാസ്ത്രത്തില് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും, ഭൗതികവാദി, ദുർവാശിക്കാരൻ, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥൻ, അലസൻ, ദുഃഖിതൻ, പിന്നെ ആ കർത്തവ്യം നീട്ടിവെച്ചിക്കൊണ്ടിരിക്കുന്ന കർത്തവ്യങ്ങൾ എന്താണ്? നീട്ടിക്കൊണ്ടേയിരിക്കും. ഇന്നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ നീട്ടിക്കൊണ്ട് വെച്ചിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? താമസൻ എന്ന് പറയാനായിട്ട് താമസത്തിലുള്ള കർത്താവ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഏതൊക്കെയാണ് പറഞ്ഞത്? സാത്വികവും, രാജസികവും, താമസികവും. സാത്വികൻ എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ടുള്ള മിഥ്യാഹങ്കാരങ്ങളില്ലാത്ത സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടി ജയാപരാജയങ്ങളിൽ നിന്നും അക്ഷോഭ്യനല്ലാത്ത അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് ആര്? സാത്വികനായ കർത്താവ് എന്ന് കണ്ടു. രാജസികമായിട്ടുള്ളത് എങ്ങനെയാണ്? ഫലങ്ങളിൽ ആസക്തി, ചെയ്യുന്ന പ്രവൃത്തിയിലും ഫലങ്ങളിലും ആസക്തി ഉണ്ട്. അതിന്റെ ഫലങ്ങള് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവനാണ്, ഈർഷ്യാലുവാണ്, വിശുദ്ധി ഇല്ലാത്തവനും, സുഖദുഃഖങ്ങളില് ബാധിക്കുന്നതുമാണ്. സുഖദുഃഖങ്ങളാൽ ബാധിതമായിട്ടുള്ള ഇതാണ് ആര്? രാജസികമായിട്ടുള്ള കർത്താവ്. ഇനി താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാൻ ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായിരിക്കും, അലസനായിരിക്കും, ദുഃഖിതനായിരിക്കും, ചെയ്യുന്ന കർമ്മം നീട്ടിവെച്ചുകൊണ്ടേയിരിക്കും, നാളെ മറ്റന്നാൾ എന്ന് പറഞ്ഞ് നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തി താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയും. അപ്പൊ നമ്മള് 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ചും പറഞ്ഞു, ജ്ഞാനത്തെ കുറിച്ചും കണ്ടു, പിന്നെ ഇതിനെ കുറിച്ച് പറഞ്ഞത് താമസികത്തിലുള്ള ജ്ഞാനത്തെയും കുറിച്ചും കണ്ടു, കർമ്മത്തെയും കുറിച്ചും കണ്ടു അല്ലെ. ജ്ഞാനവും കർമ്മവും കർത്താവും 3 കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞു. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? ബുദ്ധേർ ഭേദം ധൃതേശൈവ ഗുണദ സ്ത്രിവിധം ശൃണു പ്രോച്യമാനാമശേഷേണ പൃഥക് തേനാ ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടുകൊള്ളൂ. ഇനി ധനഞ്ജയനോട് പറയാണ്, അർജുനനോട് പറയണ എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. ഇനി അതിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അത് കേട്ടുകൊള്ളാനായിട്ട് പറയാണ് ഇവിടെ. അർജുനനോട് ധനഞ്ജയ എന്ന് പറയുന്നത്. ധനഞ്ജയൻ എന്തുകൊണ്ടാണ് അർജുനന് പേര് കിട്ടിയത്? എന്തുകൊണ്ടാണ് അർജുനൻ യുദ്ധത്തിന് ആവശ്യമായ ധനം സമ്പാദിച്ചു കൊടുത്തത് അർജുനനാണ്. അതുകൊണ്ടാണ് ധനഞ്ജയൻ എന്ന പേര് കിട്ടിയത്. രാജസൂയ യജ്ഞം നടന്നപ്പോ ജ്യേഷ്ഠനായിട്ടുള്ള ആർക്കാണ്? യുധിഷ്ഠിരൻ. ശ്രീകൃഷ്ണനല്ല, രാജസൂയ യജ്ഞത്തിൽ ധനം സമാഹരിച്ചു കൊടുത്തത് കൊണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അർജുനന് ധനഞ്ജയ എന്നുള്ള ഒരു പേരും കൂടി അർജുനന് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് അടുത്ത ശ്ലോകത്തിൽ 30ാമത്തെ ശ്ലോകം പറയാം. പ്രവൃത്തിയും ച നിവർത്തിയും ബന്ധം മോക്ഷം ചെയ്യാവേത്തി ബുദ്ധി സാപാർത്ഥ സ്വാത്തിക്ക്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. സാത്വികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണ്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടാൻ പാടില്ലാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതൊക്കെ
ഇതൊക്കെ വേർതിരിച്ചറിയാൻ കഴിയുന്ന ബുദ്ധി എന്താണ്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. യയാ ധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ഇതോടെ പറഞ്ഞത് ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടാത്തതെന്ത് ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ച് അറിയാൻ സാധിക്കാത്ത, വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു എല്ലാം വേർതിരിച്ചറിയുന്ന ബുദ്ധി സാത്വികം, വേർതിരിച്ചറിയാൻ സാധിക്കാത്ത ബുദ്ധി രാജസികം. മൂന്നാമത്തെ എന്താ പറയണത്? അധർമ്മം ധർമ്മമിതി അധർമ്മമിതിയ മന്യത്തെ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. എന്താണ് ഇവിടെ പറയുന്നത്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണെന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ ചിന്തിക്കുന്നത്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനം കൊണ്ട് ധർമ്മത്തെ അധർമ്മമായും കാണും, അധർമ്മത്തെ ധർമ്മമായും കാണുന്നു. അങ്ങനെ എപ്പോഴും തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണെന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? അവർ നല്ല നേർവായ വഴിക്ക് പോകാൻ സാധിക്കില്ല. കാരണം അവരെപ്പോഴും ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കരുതുന്നുണ്ട്. അപ്പൊ തെറ്റായ വഴിക്കായിരിക്കും എപ്പോഴും പ്രവർത്തിക്കുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധികൾ കണ്ടു നമ്മള്. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതൊക്കെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധിയാണെന്ത്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി. രണ്ടാമത്തത് എന്താ പറഞ്ഞത്? ധർമ്മം എന്താണ് അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി അടുത്തത് എന്താ പറയണത്? അടുത്തത് പറയണത് ധൃത്യാധാരയത്തെ മന പ്രാണേന്ദ്രിയ ക്രിയ യോഗേന വ്യഭിചാരേണ ധൃതി സാ പാർത്ഥ സ്വാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതുമായത് നിശ്ചയം എന്താണ്? സ്വാത്വികമായിട്ടുള്ള നിശ്ചയമാണ്. ഇപ്പൊ നിശ്ചയത്തെ കുറിച്ച് ഇവിടെ എന്താ പറയുന്നത്? യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സ്വാത്വികമാണ്. ഇപ്പൊ നിശ്ചയത്തെ കുറിച്ച് നമ്മളെ ദൃഢനിശ്ചയത്തെ കുറിച്ച് അല്ലെ, ദൃഢനിശ്ചയത്തിന്റെ ആ നിശ്ചയത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? യോഗാനുഷ്ഠാനത്തില് നിലനിർത്താം, നമ്മളെ നിയന്ത്രിക്കുന്നതും ദൃഢമായിട്ടുള്ളതും മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയമാണെന്ത്? സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ നിശ്ചയദാർഢ്യം. അപ്പൊ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത് നമുക്കതിനെ ഇവിടെ സാത്വികമായിട്ടുള്ള നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത് എന്താണ്? യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തിയിട്ടുള്ളതും ദൃഢമായിട്ടുള്ളതും മനസ്സും പ്രാണനും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയം സ്വാത്വികമായിട്ടുള്ള നിശ്ചയമാണെന്ന് പറയാണ് ഇവിടെ. അടുത്തത് രാജസികമായിട്ടുള്ളത് എന്താണ് നിശ്ചയം പറയണത്? യയാ തൂ ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ പാർത്ഥ, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം അർത്ഥ കാമം എന്നിവയെ സ്വീകരിക്കുന്നത് അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത് ആയിട്ടുള്ള നിശ്ചയമാണ്. ഇവിടെ എന്താ പറയുന്നത്? രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത് ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം അർത്ഥം കാമം ഇതിനെ സ്വീകരിക്കുന്നത്. അപ്പൊ ധർമ്മം അർത്ഥം കാമം ഇതിനൊക്കെ സ്വീകരിക്കുന്നത് ഏത് നിശ്ചയം കൊണ്ടാണോ അതിൽ ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായിത്തീരും. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ധർമ്മം അർത്ഥം കാമം. നമ്മൾ ധർമ്മം അർത്ഥ കാമം എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ പറയുന്നത്? ധർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതപരമായിട്ട് നമ്മളിപ്പോ എന്താ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ, നമ്മൾ ധർമ്മം. പിന്നെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണത്? നമ്മളെ ആഗ്രഹങ്ങളാ.
കാമം ആഗ്രഹങ്ങള്. അർത്ഥം എന്താണ്? കർമ്മം, അർത്ഥ, കാമ, മോക്ഷം. അറിയാവോ അതിന്റെ വേർഡ് എന്താ പറയണെന്ന്? അർത്ഥത്തിൽ സാമ്പത്തികം. അർത്ഥം എന്ന് വെച്ചാൽ ധനമല്ലേ മാഡം? ധനം. ധനം രണ്ടാമത്തത് ധനം. പിന്നെ കാമം, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെ? കർമ്മ, അർത്ഥ, കാമ. ഇതിന് നമ്മൾ വേറൊരു പേര് പറയും. ഇതിനെന്താ പറയാ? പുരുഷാർത്ഥങ്ങൾ എന്ന് പറയും. മോക്ഷം, അതിന് പുരുഷാർത്ഥങ്ങൾ എന്ന് പറയാ. അപ്പൊ ഇതിലെന്താണ്? ഇതിൽ നമുക്ക് ആസക്തരായിക്കൊണ്ട് കാംക്ഷിയായി തീരുന്നതാണ് രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇതിനോട് ആസക്തി വരാണ് നമുക്ക്. ധർമ്മം, അർത്ഥ, കാമം, അതിനോട് ആസക്തി വരാം. അതിനോട് ആഗ്രഹം വന്നിട്ട് നമ്മൾ അതിനോട് ഫലകാംക്ഷിയായി തീരാ. അത് എന്തിലുള്ളതാണ്? രാജസികമായിട്ടുള്ള നിശ്ചയമാണെന്ന് പറയാം നമുക്ക്. അത് ഫലം ആഗ്രഹിക്കുന്നത്, നമ്മൾ ചെയ്യുന്നതിൽ ഫലം ആഗ്രഹിക്കുന്നത്. ആഗ്രഹങ്ങള്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവച നാവിമുഞ്ചതി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. ഇപ്പൊ മൂന്നാമത്തെ പറഞ്ഞെന്താണ്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം എന്താണ്? തമോ ഗുണത്തിലുള്ളത്. അപ്പൊ എന്തിനൊക്കെയാണ്? സ്വപ്നത്തിനും, ഭയത്തിനും, വ്യസനത്തിനും, വിഷാദം, പിന്നെ മതം, ഈ കാര്യങ്ങൾക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം എങ്ങനെയുള്ളതായിരിക്കണം? എങ്ങനെയുള്ളതാണ്? തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. അപ്പൊ സാത്വികരായിട്ടുള്ള ഒരു വ്യക്തി സ്വപ്നം കാണുകയില്ല എന്നല്ല നമ്മളോട് പറയണത്. സ്വപ്നം എന്ന് പറഞ്ഞ വാക്കുകൂടെ എന്താ പറഞ്ഞത്? ആവശ്യത്തിലധികത്തിലുള്ള ഉറക്കത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏത് ഇതിലായിക്കോട്ടെ, സാത്വിക ആയിക്കോട്ടെ, രാജസിക ആയിക്കോട്ടെ, താമസിക ആയിക്കോട്ടെ, എന്താണ് പറഞ്ഞത്? നമ്മള് സ്വപ്നം കാണാന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളതാണ്. പക്ഷെ ആവശ്യത്തിലേറെ ഉറങ്ങേ, ആവശ്യത്തിൽ കൂടുതൽ ഭൗതികമായ സുഖങ്ങളിൽ അഭിമാനം കൊള്ളൊക്കെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മള് കുറെ സ്വപ്നങ്ങൾ കാണില്ല, അങ്ങനത്തെ രീതിയിൽ വരുന്നുണ്ടാവും. അപ്പൊ നമ്മൾക്ക് എന്ത് സാധിക്കും? അതിനു വേണ്ടിയിട്ട് സ്ഥാപിക്കാനായിട്ട് കിനാവ് കണ്ട് അതിനു വേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ ഇവയെ പ്രവർത്തിക്കുക ചെയ്യുന്നതാണ് എന്ത്? താമസികം എന്ന് പറയുന്നത്. അതായത് നമ്മൾ സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം ഇവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം, ഇവയ്ക്ക് അതീതമല്ലാത്തത്. അപ്പൊ അത് എന്താണ്? നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിച്ചു. അതായത് കൂടുതൽ നമ്മൾ കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരു കാര്യം നമ്മൾ കൂടുതൽ ചെയ്യുമ്പോൾ, സ്വപ്നമാണെങ്കിൽ സ്വപ്നം കാണും, പിന്നെ ഭയം, വ്യസനം, വിഷാദം, മതം ഇതൊക്കെ പറയണത് എന്ത് പറയുന്നത്? താമസികമായിട്ടുള്ള ഇതെന്ന് നമുക്ക് പറയാം. അപ്പൊ 3 തരത്തിലുള്ള നിശ്ചയത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? സാത്വികമായിട്ടുള്ളത് യോഗാനുഷ്ഠാനത്തിൽ നിലനിർത്തിക്കൊണ്ട് ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള നിശ്ചയം. രാജസികമാകുമെന്നാണ് ഫലം ആഗ്രഹിച്ചുകൊണ്ട്, ഫലാസക്തി കൊണ്ട് ചെയ്യുന്നത്. ധർമാർത്ഥ, കാമം അതിനെ സ്വീകരിക്കുന്നത് രാജസികമായിട്ടുള്ള നിശ്ചയം. മൂന്നാമത്തത് നമ്മളെ സ്വപ്നം, ശോകം അല്ലെങ്കിൽ വിഷാദം, ദുഃഖം, മതം, പിന്നെ ഇതിനൊക്കെ നമ്മൾ എന്താണ്? ഇതിനൊക്കെ നമ്മൾ എന്ത് പറയും? ഇവയ്ക്ക് അതീതമല്ലാത്ത നിശ്ചയമാണെന്ത്? ശരിക്കും നമ്മൾ ഇതിനൊക്കെ എന്താണ്? മറികടക്കേണ്ടതാണ്. അപ്പൊ ഇതിന് അതീതമല്ലാത്ത നിശ്ചയമാണെന്ത്? തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഈ 3 വിധത്തിലുണ്ട്. ഇനി 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ചാണ് പറയുന്നത്. ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കും, ചിലപ്പോൾ ആസ്വാദനത്തിലൂടെ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാനും സാധിക്കും. അത്തരത്തിലുള്ള 3 സുഖങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തദഗ്രേവിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സ്വാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സ്വാത്വികം. ആദ്യം എന്തായിട്ട് തോന്നുന്നത്? വിഷം പോലെ തോന്നിക്കും. പിന്നീട് അത് എന്തായിട്ട് തോന്നും? പിന്നെ അത് നമുക്ക് തോന്നും. അങ്ങനെ തോന്നുന്നതാണെങ്കിൽ അത്തരത്തിലുള്ള സുഖം എന്താണ്? സാത്വികമായിട്ടുള്ള സുഖമാണ്. ആദ്യം നമുക്കത് വിഷം പോലെ തോന്നും, കയ്പുള്ളതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിൽ എന്ത് തോന്നും? അമൃത് പോലെ ആത്മസാക്ഷാത്കാരത്തിന് ഉണർത്തുന്നത്. അത്തരത്തിലുള്ള സുഖമാണ് എന്ത്? സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്.
ഇനി അടുത്തത് എന്താ പറയണത്? വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമായിട്ടും ഒടുവിൽ വിഷം പ്രായമായിട്ടും തോന്നുന്നത് രാജസികമായിട്ടുള്ള സുഖം. നേരത്തെ നമ്മൾ പറഞ്ഞു ആദ്യം വിഷം പോലെ പിന്നെ അമൃതമായിട്ട് തോന്നുന്നു. രണ്ടാമത്തത് പറഞ്ഞതാണ് ആദ്യം എങ്ങനെയാണ് അമൃത് പോലെ തോന്നും, പിന്നെ അത് വിഷമായിട്ട് തോന്നുന്നത് രാജസികമായിട്ടുള്ള സുഖം. അപ്പൊ രണ്ടാമത്തതും ഒന്നാമത്തെ സാത്വികവും രാജസികവും തമ്മിലുള്ള വ്യത്യാസം, സാത്വികത്തിൽ ആദ്യം വിഷം പോലെ തോന്നിട്ട് പിന്നെ അമൃത് പോലെ തോന്നും. രാജസികത്തിൽ ആദ്യം അമൃത് പോലെ തോന്നിട്ട് പിന്നത് വിഷം പോലെ തോന്നുന്നതാണ് രാജസികമായിട്ടുള്ള സുഖം. അടുത്തത് എന്താ പറഞ്ഞത്? 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. അടുത്തെന്താ പറയണത്? യദഗ്രേചാനുബന്ധേച്ച സുഖം മോഹാനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോർത്ഥം തത്താമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖം താമസികമായിട്ടുള്ളത്. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്? അന്ധമായിട്ടുള്ളത്. ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെയാണ്? വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ളത്. അത് ആദ്യം തൊട്ട് തന്നെ എങ്ങനെയായിട്ടുള്ളതായിരിക്കും? അത് ഈ പറഞ്ഞ പോലെ നിദ്ര, ആലസ്യം, പ്രമാദം ഇവയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അങ്ങനെ ഉള്ള സുഖമാണ് എന്ത്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ വ്യാമോഹം നിറഞ്ഞതാണത്. മാത്രമല്ല നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ള സുഖമാണെന്ത്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം തൊട്ട് അവസാനത്തോളം അതെങ്ങനെയാണ്? അത് അന്ധമായിരിക്കും. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അത് അന്ധമായിരിക്കും. ആദ്യം മുതൽ അവസാനം വരെ അതെങ്ങനെയായിരിക്കും? ഇങ്ങനെ ആലസ്യം, നിദ്ര ഇങ്ങനെയുള്ളതായിരിക്കും. അത്തരത്തിലുള്ള സുഖമാണ് എന്ത്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ഇവിടെ 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ച് പറഞ്ഞു. ആദ്യം വിഷം പോലെ തോന്നിച്ചിട്ട് പിന്നെ അമൃത് പോലെ തോന്നുന്നത് സാത്വികമായിട്ടുള്ളത്. ആദ്യം അമൃത് പോലെ തോന്നിച്ചിട്ട് പിന്നെ വിഷം പോലെ തോന്നിക്കുന്നത് രാജസികം. താമസികം അറിയുമ്പോ എങ്ങനെയാണ് പറയണത്? അത് അന്ധമായിരിക്കും. സാക്ഷാത്കാരത്തെ സംബന്ധിച്ച് അവർക്ക് അറിയില്ല, അത് അന്ധമായിരിക്കും. പിന്നെ ആദ്യം മുതൽ അവസാനം വരെ അത് എങ്ങനെയായിരിക്കും? നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നത്. വ്യാമോഹഭരിതമായിരിക്കും. നിദ്ര, ആലസ്യം, പ്രമാദം ഇതിൽ നിന്നുണ്ടാകുന്നതാണത്. അത്തരത്തിലുള്ള സുഖമാണെന്ത്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ച് പറഞ്ഞു നമ്മള്. ഇനി എന്താ പറയണത്? നാതദസ്തി പൃഥിവീം വ ദിവി ദേവേഷു വാ പുനഃ സ്വത്തം പ്രകൃതിജൈർമുക്തം യതേഭി സ്വാത്രിഭിർഗുണൈ. ഈ ഭൂമിയിലോ 9:30 സമയം. എത്രാമത്തെ തൊട്ട് നമ്മൾ തുടങ്ങിയത്? 15 തൊട്ട് അല്ലെ? 15, 10, 25, 35, 40. ഇവിടെ നിർത്തട്ടെ? കുറയാവോ? നിർത്തല്ലേ? 40 നിർത്താം. നാളെ തൊട്ട് പെട്ടെന്നാണ് സമയം നോക്കിയത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരവ. ഹരി ഹരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 40ാമത്തെ തൊട്ട് നാളെ എടുക്കാം നമുക്ക്. ഇതിൽ നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഇതിലിപ്പോ ഇന്ന് കർത്താവിനെ കുറിച്ച്, 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെന്തിനെ കുറിച്ച് പറഞ്ഞു? സുഖത്തെ പറ്റി പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു, പിന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞു? നിശ്ചയത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞത്? സുഖത്തിനെ പറ്റി കുറിച്ച് പറഞ്ഞു അല്ലെ? സുഖത്തിനെ കുറിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അത് നോട്ട് ചെയ്തോളാം. അത്രയും ക്വസ്റ്റ്യൻസ് ഇടുന്നില്ല, കുറെ വരില്ല ക്വസ്റ്റ്യൻസ് അപ്പൊ നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതുകൊണ്ട് 3 സാത്വികവും രാജസികവും ഒരേ സെന്റൻസിൽ എഴുതി വെച്ചാൽ മതി. ജസ്റ്റ് ഒരു സെന്റൻസ്, ഒരു വരിയിൽ എഴുതിയാൽ മതി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എളുപ്പത്തില്, ഓർമ്മ നിൽക്കാൻ വേണ്ടിട്ട്. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കുറെ പഠിക്കൊന്നും വേണ്ട, അതൊന്നും മനസ്സിലാക്കാം. നമുക്ക് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാലോ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കണ്ടേ? ഇതില് ക്വസ്റ്റ്യൻ ആൻസർ ലെവൽ 1 തന്നെ ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ആഡ് ചെയ്യാനുള്ളതാ.
കർമ്മ